നിങ്ങൾ തുമ്മുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? തുമ്മലൊരു അസൗകര്യമായി തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ അത് നമ്മുടെ ബോഡിയുടെ ഒരു ഡിഫൻസ് മെക്കാനിസമാണ്. പൊടിയോ മറ്റെന്തെങ്കിലും അന്യവസ്തുക്കളോ ശക്തമായ മണമോ നമ്മുടെ മൂക്കിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ബ്രെയിൻ അത് പുറന്തള്ളാനുള്ള സിഗ്നൽ കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ ചെസ്റ്റ് മസിലും ഡയഫ്രവും തൊണ്ടയും ഒരുമിച്ച് പ്രവർത്തിച്ച് വായു പുറന്തള്ളുന്നു. ഇതാണ് നമുക്ക് തുമ്മലായി അനുഭവപ്പെടുന്നത്. നിങ്ങളുടെ ശരീരത്തിനെപ്പറ്റിയുള്ള കൂടുതൽ അറിവുകൾക്കായി ഡോക്ടർ ടിൻഡുവിനെ ഫോളോ ചെയ്യുക.